മൂന്നോ നാലോ തവണ വിവാഹിതയായതുൾപ്പെടെ വിവാദ പരാമർശങ്ങളിലൂടെ നിരന്തരം വാർത്തകളിൽ ഇടം നേടാറുള്ള നടിയാണ് വനിത വിജയകുമാർ. ഇപ്പോഴിതാ സ്വന്തം അമ്മയെക്കുറിച്ച് വനിത വിജയകുമാർ പങ്കുവച്ചിരിക്കുന്ന ചില കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ കൂടി വൈറലായി മാറുന്നത്. രണ്ട് തവണ വിവാഹിതനായ വിജയകുമാറിന്റെ രണ്ടാമത്തെ ഭാര്യയും നടിയുമായ മഞ്ജുളയ്ക്ക് ജനിച്ച മകളാണ് വനിത വിജയകുമാർ. അർഹമായിട്ടുള്ള സ്വത്ത് തരാതെ പിതാവ് തന്നെ വഞ്ചിച്ചെന്ന് പറഞ്ഞുകൊണ്ട് വനിത വലിയ ആരോപണവുമായി ഇടയ്ക്ക് രംഗത്ത് വന്നിരുന്നു. ഇതോടെ താരപുത്രിയെ കുടുംബത്തിൽ നിന്നും വിജയകുമാർ പുറത്താക്കുകയും ചെയ്തു. അച്ഛനുമായി വഴക്കിട്ടുകൊണ്ട് കുറേ വർഷങ്ങൾക്ക് മുൻപ് തന്നെ വീട് വിട്ടിറങ്ങി ജീവിക്കുകയാണ് വനിത. നിലവിൽ പിതാവുമായി ശത്രുതയിൽ തന്നെയാണ് വനിതയുള്ളത്. മകളോടും വൈരാഗ്യം സൂക്ഷിക്കുകയാണ് നടൻ വിജയകുമാർ. അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിൽ അമ്മ മഞ്ജുളയുടെ മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് വനിത വെളിപ്പെടുത്തിയിരുന്നു. രണ്ടാം ഭാര്യ എന്ന നിലയ്ക്ക് തന്റെ പിതാവ് അമ്മയ്ക്ക് മുൻഗണന നൽകിയിരുന്നില്ല എന്നാണ് വനിത പറയുന്നത്. അമ്മ മഞ്ജുളയ്ക്ക് മദ്യപിക്കുന്ന ശീലമുണ്ടായിരുന്നു. ഇതുമൂലം അവർക്ക് പലതവണ മഞ്ഞപ്പിത്തം പിടിപെട്ടിട്ടുണ്ട്. എത്ര മുന്നറിയിപ്പ് നൽകിയിട്ടും അമ്മയത് ചെവിക്കൊണ്ടിട്ടില്ല. എന്നാൽ പക്ഷേ ഒരിക്കൽ മദ്യം കുഴിച്ചത് മഞ്ഞപ്പിത്തം കൂടുതൽ വഷളാക്കുകയുണ്ടായി. ആശുപത്രിയിൽ എത്തിച്ചതിനു ശേഷം 72 മണിക്കൂറിനുള്ളിൽ അമ്മ മരിക്കുമെന്ന് ഡോക്ടർമാർ പറയുകയും ചെയ്തു. ആ ഒരു സമയത്ത് അമ്മ തങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിച്ചിരുന്നതെന്നും നടി പറയുന്നുണ്ട്. താനില്ലാതെ വന്നാൽ തങ്ങൾക്ക് അർഹമായ സ്വത്ത് ലഭിക്കില്ല എന്ന് അമ്മ പറഞ്ഞിരുന്നു. ആശുപത്രി കിടക്കയിൽ വെച്ച് അമ്മ ഡൽഹിയിലെ പ്രമുഖ അഭിഭാഷകനായ രാം ജെഠ്മലാനിയെ വിളിച്ചു. മക്കൾക്ക് ലഭിക്കേണ്ട സ്വത്ത് അവരുടെ പേരിലേക്ക് മാറ്റണം, രേഖകൾ തയ്യാറാക്കുവാനും അമ്മ അഭ്യർത്ഥിച്ചിരുന്നു. മാത്രമല്ല തന്റെ മൊഴിയായി ഒരു വീഡിയോ കൂടി എടുക്കണമെന്നും അവർ പറഞ്ഞു. പക്ഷേ അതിപ്പോൾ ശരിയാകില്ല എന്നും പിന്നെ ആലോചിച്ച് തീരുമാനിക്കാമെന്നുമാണ് തന്റെ അച്ഛൻ അന്ന് പറഞ്ഞതെന്നും നടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്തൊക്കെ വന്നാലും അനീതി സംഭവിക്കുവാൻ അനുവദിക്കില്ല എന്ന് അദ്ദേഹം തന്റെ അമ്മയുടെ കയ്യിൽ പിടിച്ച് സത്യം ചെയ്യുകയും ചെയ്തിരുന്നു. അതോടെ അമ്മയും താനും അച്ഛന്റെ വാക്കുകൾ വിശ്വസിക്കുകയും ചെയ്തു. എന്നാൽ പക്ഷേ അമ്മയുടെ മരണത്തിന് ശേഷം എല്ലാം തകിടം മറിഞ്ഞുവെന്നാണ് വനിത പറയുന്നത്. ശവസംസ്കാര ചടങ്ങുകൾക്ക് പോലും അച്ഛൻ തങ്ങളെ അനുവദിച്ചില്ല. തുടർന്ന് നടൻ ശരത്കുമാറും രാധാരവിയും തങ്ങളെ വിളിച്ചിട്ടാണ് അന്ത്യകർമ്മങ്ങൾ നടത്തുന്നത് പോലും. അമ്മയുടെ മരണശേഷം സ്വത്തിൽ തനിക്ക് അവകാശമില്ല എന്നാണ് അവർ പറഞ്ഞതും. സ്വത്ത് വീതിച്ചാൽ അത് തൻ്റെതും കൂടിയാകുമെന്നാണ് വനിതയുടെ വാദം. അതേസമയം തെന്നിന്ത്യയിലെ വലിയ താരകുടുംബങ്ങളിൽ ഒന്നാണ് തമിഴ് നടൻ വിജയകുമാറിൻ്റെത്. അദ്ദേഹത്തെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും ഒക്കെ പ്രേക്ഷകർക്ക് സുപരിചിതരുമാണ്. വനിതയെ കൂടാതെ തന്നെ ശ്രീദേവി വിജയകുമാർ, പ്രീത വിജയകുമാർ എന്നീ പെൺമക്കളും വിജയകുമാർ മഞ്ജുള ദമ്പതികൾക്ക് ജനിച്ചു. ഇവർ മൂന്നുപേരും സിനിമയിൽ നായകമാരായി ഏറെക്കാലം അഭിനയിച്ചിരുന്നവരുമാണ്. ആദ്യ ഭാര്യയിൽ വിജയകുമാറിന് ജനിച്ച മകനാണ് തമിഴ് നടൻ അരുൺ വിജയ്. വിജയകുമാറിന്റെ തെലുങ്ക് ചിത്രമായ ദേവിയിൽ വനിത ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് ഏറെ ശ്രദ്ധ നേടിയെടുത്തിരുന്നു. അതുപോലെ തന്നെ നടൻ വിജയുടെ കൂടെ നായികയായിട്ടും വനിത എത്തിയിട്ടുണ്ട്. അങ്ങനെ തെലുങ്കിലും തമിഴിലും ഒക്കെ ശ്രദ്ധിക്കപ്പെടാൻ ചെറിയ പ്രായത്തിൽ തന്നെ വനിതയ്ക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇടയ്ക്ക് വിവാഹിതയായതോടുകൂടി നടി അഭിനയത്തിൽ നിന്നും മാറി നിന്നു. വിജയകുമാറിന്റെ കുടുംബത്തിലെ എല്ലാവരും സിനിമാ താരങ്ങളായതുകൊണ്ട് തന്നെ അവരെ പറ്റിയുള്ള ചെറിയ കാര്യങ്ങൾ പോലും വലിയ വാർത്തകളാകാറുണ്ട്. അതിൽ പ്രധാനം 4 തവണ വിവാഹം ചെയ്ത വിജയകുമാറിന്റെ മൂത്തുമകൾ വനിത വിജയകുമാർ ഉണ്ടാക്കുന്ന ചില വിവാദ പ്രശ്നങ്ങളൊക്കെ തന്നെയാണ്. കൂടുതൽ വാർത്തകൾക്കായി B4 Blaze ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.